ജീവിതത്തിന്റെ മരുഭൂമിയിൽ, ജീവിതത്തിന്റെ കുറവിൽ, ജീവിതത്തിന്റെ കയ്പിന്റെ അനുഭവത്തിൽ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം വഴി ഒരുക്കുന്നവനാണ്, വേ മേക്കറാണ്. ഏത് പ്രതിസന്ധിയിലും നിനക്ക് വഴി ഒരുക്കാൻ അവൻ വിശ്വസ്തനാണ്. അവന്റെ വഴി വിശുദ്ധമാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവനെ പോലൊരു ദൈവമില്ല. അവൻ നടത്തുന്ന ദൈവമാണ്. നീ മരുഭൂമി കാണുന്ന അനുഭവമാണോ? നിന്റെ ജീവിതത്തിന്റെ അകത്ത് ചുറ്റും അനുഭവമാണോ? നിന്റെ ജീവിതത്തിൽ കയ്പിന്റെ ചില അനുഭവങ്ങളാണോ? മാതാവേ, പിതാവേ, കുഞ്ഞ്, യൗവനക്കാരാ, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചോ. ദൈവം ചില വഴി കാണിച്ചു തരും. പ്രാർത്ഥിക്കുന്ന നിനക്ക് നിന്റെ കയ്പ് മാറാ, നിന്റെ മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറാ. ദൈവം ഒരു വഴി കാണിക്കും. ചിലർക്ക് വേണ്ടി അത് വെളിപ്പെടട്ടെ. ചില കയ്പുകൾ, ചില ജീവിതത്തിന്റെ, ചില കുടുംബത്തിന്റെ, ചില വ്യക്തിപരമായ ജീവിതത്തിന്റെ അനുഭവത്തിൽ അവരനുഭവിച്ച കയ്പുകൾ മധുരമായി മാറുന്ന ഒരു മാസങ്ങളാക്കി വരുന്ന മാസങ്ങളെ ദൈവം മാറ്റണം.